ഇവിടെ നന്നായിട്ട് കണ്ട്. കുറേ സമയമായി നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വട്ടം തിരിഞ്ഞ് നോക്കുന്നു. കണ്ണൂരിലെ ഫ്ലവർ ഷോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ നന്നായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷത്തിൽ കൂടുതലായിട്ട് വളരെ ലൈവ്ലി ആയിട്ട് തോന്നി. എല്ലാം നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു ഫ്ലവറും അതുമാത്രമല്ല ഇന്നത്തെ കാലാവസ്ഥ നല്ലതായതുകൊണ്ട് വളരെ ഇഷ്ടപ്പെട്ടു. ഫാമിലി ആയിട്ട് വന്ന് കാണേണ്ട ഒരു സംഗതി തന്നെയാണ് കണ്ണൂരിലെ ഫ്ലവർ ഷോ. പുഷ്പോത്സവം ഇന്ന് ആദ്യത്തെ ദിവസം തന്നെ കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. മനസ്സിന് ഒരു കുളിർമ നൽകുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു ഇത്. നല്ല രസമുണ്ടായിരുന്നു, സന്തോഷം തോന്നുന്നു. കക്കാട് നമ്മുടെ സൊസൈറ്റി ഏകദേശം കണ്ണൂരിലെ എല്ലാ പ്രദേശങ്ങളിലുള്ള 150ഓളം കർഷകർ ചേർന്ന ഒരു സൊസൈറ്റിയാണ് കണ്ണൂർ ഫ്ലവർ ഫാമേഴ്സ് പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻ. ആ സൊസൈറ്റിയിലെ അംഗങ്ങൾ തന്നെ നട്ടുവളർത്തിയ ചെടികളാണ് ഞങ്ങൾ പ്രധാനമായിട്ടും ഈ ഷോയിൽ അവതരിപ്പിക്കുന്നത്. ഞങ്ങളിവിടെ 2 സ്റ്റാൾ എടുത്തിട്ടുണ്ട്. അതിലൊരു സ്റ്റാളിൽ മുഴുവനായിട്ടും നമ്മുടെ സൊസൈറ്റിയിലെ അംഗങ്ങൾ തന്നെ നട്ടുവളർത്തിയ ചെടികളുടെ വിപണനവും പ്രദർശനവുമാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മണ്ണിനും കാലാവസ്ഥക്കനുസരിച്ച് ഞങ്ങളെ കർഷകർ ഉൽപ്പാദിപ്പിച്ച ചെടികളായതുകൊണ്ട് തന്നെ വിശ്വാസത്തോടെ നമുക്കത് വിതരണം ചെയ്യാനും വിൽപ്പന നടത്താനും സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഇൻഡോർ പ്ലാന്റുകൾ ധാരാളമായി നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഈ വർഷം വിദേശങ്ങളിൽ നിന്നുള്ള പൂക്കളും സസ്യങ്ങളും ചെടികളും കൂടാതെ എക്വാസ്കേപ്പിംഗ് എന്ന ഒരു പുതിയ തരം ഫിഷ് ടാങ്കിൽ സെറ്റ് ചെയ്തിട്ട് ഇരിക്കുകയാണ്. അതിലുള്ള എക്വേറിയവും എക്വാസ്കേപ്പിങ്ങും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. അതുപോലെ നമ്മൾ ലാൻഡ്സ്കേപ്പിംഗ് എന്ന് കേട്ടിട്ടുണ്ടായിരിക്കും. അത് മണ്ണിലാണ് ചെയ്യുന്നത്, നമ്മളെ വീട്ടിലുള്ള ഉദ്യാനത്തിൽ ചെയ്യുന്നതാണ്. അപ്പോൾ എക്വാസ്കേപ്പിംഗ് എന്നുള്ള പ്രത്യേകത ഇതിൽ സസ്യങ്ങളുടെ മത്സ്യങ്ങളുടെ ആവാസ വ്യവസ്ഥ ഇതിൽ കൃത്രിമമായി ഈ ടാങ്കിൽ നിർമ്മിച്ചിരിക്കുകയാണ്. എക്വാസ്കേപ്പിങ്ങും ലാൻഡ്സ്കേപ്പിങ്ങും തമ്മിലുള്ള പ്രധാന വ്യത്യാസം ഇത് വെള്ളത്തിലാണ്, മറ്റേത് കരയിലാണ്. ഇതിൽ ചലിക്കുന്ന വസ്തുക്കളുണ്ട്. നമ്മൾ ലാൻഡ്സ്കേപ്പിങ്ങിൽ ഒന്നും ചലിക്കുന്നില്ല, സസ്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതിൽ ചലിക്കുന്ന ജീവികളാണുള്ളത്. കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലക്കുള്ളില് ചോര കൺമുയൽ,